ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഐഷൂസ് ട്രൈ മൈ കിച്ചൻ. ഇന്ന് ഞാൻ കോഴിക്കോടൻ സ്പെഷ്യൽ ചിക്കൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോ ഫുള്ള് കാണുക. സ്പെഷ്യൽ മലബാർ ചിക്കൻ ബിരിയാണി റെസിപ്പി അറിയാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക, ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് എടുത്തത്. ഓക്കെ, ആദ്യം ഇതിലേക്ക് നമുക്ക് തൈര് ചേർക്കാം. ഒരു 4 സ്പൂൺ തൈര് എല്ലാവരും ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എത്ര കിലോ ആ ചിക്കൻ എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് മാറ്റുക. ഇപ്പോൾ 1/2 കിലോന് ഞാൻ 4 സ്പൂണ് തൈരാണ് എടുത്തത്. ഇനി ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് ചേർക്കേണ്ടത്. അപ്പോൾ 5 പച്ചമുളക്, വലിയ കഷ്ണം ഇഞ്ചി, ഒരു 15 അല്ലി വെളുത്തുള്ളി, ഇത്രയും ചേർത്ത് ചതച്ചതാണ് ഇത്. അതിൽ 1 സ്പൂൺ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി നമ്മൾ മസാലയ്ക്ക് വേണ്ടി എടുക്കുന്നതാണ്. ഓക്കെ, ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതേപോലെ 1 സ്പൂൺ ചെറുനാരങ്ങ നീരാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. മൊത്തം എടുക്കണമെന്നില്ല, 1 സ്പൂൺ മതി. ഓക്കെ, ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. ഞാൻ അധികം മഞ്ഞൾപ്പൊടി ചേർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു പിഞ്ച് ഇട്ടാൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളിതിനി മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. ഒരു 1 ഹവറെങ്കിലും മിനിമം വെക്കുക. കാരണം എന്നാലേ അതിലേക്ക് നല്ലോണം ചിക്കനിലേക്കൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ ഇത് പിടിക്കുകയുള്ളൂ. അപ്പോൾ ക്ലോസ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ കുക്കറാണ് എടുത്തത്. റൈസ് കുക്കറിൽ ഉണ്ടാക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ റെഡിയായി വരുന്നത്. ഒരു വിസിൽ മതി. അതുകൊണ്ടാണ് ഇപ്പോൾ റൈസ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 2 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ചെയ്യാനുള്ള കാഷ്യൂ നട്ട്സും കിസ്മിസും അതേപോലെ 1 സവാള അരിഞ്ഞതും ഇത്രയും നമുക്ക് ഈ നെയ്യിലൊന്ന് വറുത്ത് കോരണം. അപ്പോൾ ആദ്യം കാഷ്യൂ നട്ട്സ് ഇട്ടിട്ടുണ്ട്, അതേപോലെ കിസ്മിസും. ഇത് രണ്ടും എടുത്തു മാറ്റിയതിന് ശേഷം 1 സവാള നീളങ്ങനെ അരിഞ്ഞതാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് അത് നല്ല ക്രിസ്പി ആവുന്ന വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ അതിൽ കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1 പിഞ്ച് ഗരം മസാല ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പി ആവുന്ന വരെ വെയിറ്റ് ചെയ്യുക. നല്ലൊരു ബ്രൗൺ കളർ ഈ ഒരു പരുവത്തിലാവുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഇനി നമുക്കിത് മാറ്റാം. ഇനി ഞാൻ വീണ്ടും 1 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 കറുവപ്പട്ട, 2 പൂവ്, 2 ഏലക്കായ എന്നിവ ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ അരിയാണ് ഇടുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് 3 ഗ്ലാസ് അരി ആദ്യമേ വെള്ളത്തിൽ കഴുകി വെച്ചതാണ്. ഇനി അതേപോലെ ഒരു 6 ഗ്ലാസ് വെള്ളം ഞാൻ ആ ഗ്ലാസ്സിന് അളന്ന് വെച്ചിട്ടുണ്ട്. അത് ആദ്യം ചേർക്കാം. ഓക്കെ, 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് അളവ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം, നമുക്ക് റൈസ് ഇടുമ്പോൾ വേണ്ട. അതേപോലെ കുറച്ച് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ആ റൈസൊക്കെ നന്നായിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങയൊക്കെ ആഡ് ചെയ്യുന്നത്. വെള്ളം നന്നായിട്ട് തിളച്ചാൽ ആദ്യമേ കഴുകി ഊറ്റി വെച്ച ബിരിയാണി റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുക്കർ ക്ലോസ് ചെയ്തിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഞാൻ ഫുൾ ബിരിയാണി ചെയ്യുന്നത്, ദം അടക്കം. ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു 4 സവോള നീളങ്ങനെ അരിഞ്ഞത്, അതേപോലെ ഒരു തക്കാളി നീളങ്ങനെ അരിഞ്ഞത്. ഒരു തക്കാളി മതി, അധികം പുളി വേണ്ടല്ലോ. പിന്നെ ബാക്കി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്. അപ്പം നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ 4 സവാള നീളങ്ങനെ അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം നല്ല ടേസ്റ്റുള്ള ബിരിയാണി വേണമെങ്കിൽ നിങ്ങൾ നെയ്യിൽ തന്നെ ചെയ്യാൻ നോക്കുക. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക, എന്നാലും നെയ്യ് ചെയ്യുന്നതാണ് ഏറ്റവും ടേസ്റ്റുള്ള ബിരിയാണി കിട്ടുക. അപ്പം സവാള നന്നായിട്ടൊന്നായി വന്നാൽ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും ബാക്കി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് തന്നെ വഴറ്റണം. സവാള ക്രിസ്പി ആവാൻ വെയിറ്റ് ചെയ്യരുത്. കുറച്ച് ആ ട്രാൻസ്പെറൻറ്റ് കളറാവുന്ന വരെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പം എല്ലാത്തിൻ്റെ ആ ഒരു പച്ച ഇത് വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ദം ബിരിയാണിയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ല, പെട്ടെന്ന് കുക്കറിൽ തന്നെ ഫുള്ള് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. അപ്പോൾ ആ റെസിപ്പി ഞാൻ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് വീഡിയോന് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അത് നിങ്ങളെടുത്ത് വാച്ച് ചെയ്യുക. ഓക്കെ, ഇപ്പം ഞാൻ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അതേപോലെ ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. ഇപ്പം നിങ്ങൾ ഉപ്പും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യുക. കുറവാണെന്ന് തോന്നിയാൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ നേരത്തെ ചിക്കനിലാണ് മാത്രമാണ് ഉപ്പിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർക്കാം. ഓക്കെ, ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് അടച്ച് മൂടി വേവിക്കാം. അപ്പോൾ ചിക്കൻ്റെ വേവ് അനുസരിച്ചിട്ട് എല്ലാവരും വേവിക്കാം. ഞാൻ ഒരുപാട് സ്പെഷ്യൽ ഡിഷസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. എല്ലാവരും എടുത്ത് വാച്ച് ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഞാനിവിടെ ബ്രോയിലർ ചിക്കനാണ് എടുത്തത്. അതിനോട് എനിക്ക് ആകെ 15 മിനിറ്റ്സ് ഇത് വേവാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ലിഡ് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാണ്. ഇനി നമുക്ക് ദമ്മ് ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, റൈസ് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഇനി ഇതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 ലെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ ലെയർ ഞാനിപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം വഴറ്റി വെച്ച സവാള ചേർക്കുക, നല്ല ക്രിസ്പി ആയിട്ടുള്ള. ഓക്കെ, അതേപോലെ കാഷ്യൂ നട്ട്സും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഫസ്റ്റ് ലെയറാണ്. ഇനി നമുക്ക് ഒരു ലെയറും കൂടി ചെയ്യണം. നിങ്ങൾക്ക് ഈ ലെയറിൽ വേണമെങ്കിൽ ഒരു സ്പൂണ് നെയ്യും കൂടി ചേർക്കാം, അതേപോലെ കുറച്ച് മല്ലിയിലയും ചേർക്കാം. ഓക്കെ, ഇനി എന്നിട്ട് അടുത്ത ലെയർ ഇടുക. ഓക്കെ, അപ്പോൾ ഞാൻ നെയ്യും മല്ലിയിലൊക്കെ ടോപ്പ് ലെയറിൽ മാത്രമാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ ചേർക്കാത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പം ബാക്കിയുള്ള സവാള, കാഷ്യൂ നട്ട്സ്, കിസ്മിസ് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർക്കാം, അതേപോലെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ച് മൂടിയിട്ട് വേവിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ലിഡ് ക്ലോസ് ചെയ്യാണ്. എന്നിട്ട് ഒരു ദോശക്കല്ല് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴയ ദോശക്കല്ല് എടുത്ത് വെച്ചാൽ മതി. ഓക്കെ, എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വേവിക്കാം. ഇപ്പോൾ 5 മിനിറ്റ്സ് ആയതിനു ശേഷം ഞാനൊന്ന് ലിഡ് ഓപ്പൺ ചെയ്യാണ്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് മിക്സായി വരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ബിരിയാണി അധികം യെല്ലോ കളർ ആയിരിക്കില്ല, കാരണം ഞാൻ മഞ്ഞൾപ്പൊടി ആകെ ഒരു പിഞ്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. എനിക്ക് കുറച്ച് ഈ ഒരു ടൈപ്പ് കളറിലാണ് ഇഷ്ടം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഫുള്ള് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഓക്കെ, ഇപ്പം ഞാൻ നല്ല ഉഷാറ് നമ്മളെ കോഴിക്കോട് ചിക്കൻ ദം ബിരിയാണി ഒരു ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം തന്നെ എല്ലാവർക്കും കഴിക്കാൻ തോന്നുന്നുണ്ടാവും. അതിനോട് വേഗം പോയി എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻസിൻ്റെ രൂപത്തിൽ അറിയിക്കുക. അടുത്ത വീഡിയോസിനായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. താങ്ക്